Sa'id ibn Zayd radiyallahu anhu Umar radiyallahu anhu vinde aliyana pangalude bhartavu Sa'id ibn Zayd radiyallahu anhu wama min hasanatin li illa wa li sa'idin minhu hallu ഞാൻ ചെയ്യുന്ന ഏതൊരു നന്മയിലും എന്റെ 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 പെങ്ങൽ ഫാത്തിമ ബിൻതുൽ ഖത്താബിന്റെ ഭർത്താവ് സഈദ് റളിയല്ലാഹു അൻഹുവിനെ ഒരു ഓഹരി ഉണ്ട് എന്ന് നബി മഹാനായ ഉമർ എന്നവർ പറയുമായിരുന്നു. റളിയല്ലാഹു അൻഹു എന്റെ ഉമർ എന്നവർ മുസ്ലിം ആവാൻ കാരണം സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു ആണ്. അറിയാലോ ഉമർ തങ്ങൾ പെങ്ങളുടെ വീട്ടിലേക്ക് വന്നതും അവര് സൂറത്ത് ത്വാഹ ഓതിയിരുന്നതൊക്കെ. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാനിന് പോലും കാരണമായ സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു അന്ന് യുദ്ധം നടക്കുമ്പോൾ മഹാനായ സഈദ് റളിയല്ലാഹു തആല അൻഹു മുബശ്ശറും ബിൽ ജന്നയാണ്, സ്വർഗത്തിലേക്ക് പോകുമെന്ന് നബിതങ്ങൾ ഉറപ്പുകൊടുത്ത സ്വഹാബിയാണ്, അഷറത്തുൽ മുബശ്ശരിയിൽപ്പെട്ട ആളാണ് സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു. മൂന്ന് ദിവസം തുടർച്ചയായി യുദ്ധം നടക്കുന്നു, ഉറക്കമില്ല, കണ്ണ് ചിമ്മിയിട്ടില്ല. അല്ലേ, നമ്മൾ തിരക്കിലാവുമ്പോൾ ഉറങ്ങാൻ കഴിയില്ല. കല്യാണ ദിവസമൊക്കെ തലേന്ന് പിറ്റേന്ന് ഒന്നും ഉറങ്ങാതെ ആവേശത്തിൽ ഉറക്കില്ല, ഭക്ഷണമില്ല, പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ട് കയ്യും കാലൊക്കെ കുഴയുന്നു, വേദന എന്നൊക്കെ പറയാം. അല്ലേ, ആ ആവേശത്തിൽ യുദ്ധത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, പേടിച്ച പിന്നെ എന്ത് വിശപ്പ്. സഈദ് റളിയല്ലാഹു തആല അൻഹു ഉറങ്ങാതെ കണ്ണു ചിമ്മാതെ മൂന്ന് ദിവസമായപ്പോ ഫറമഖഹു സാഹിബുഹു, കൂട്ടുകാരൻ ചെന്ന് പറഞ്ഞു, കൂട്ടുകാരൻ ചെന്ന് പറഞ്ഞു, സഈദേ അഖസംതു ബില്ലാഹി ലതനാമൻ, ഞാൻ അല്ലാഹുവിൽ സത്യം ചെയ്തു പറയുന്നു, സഈദേ നിങ്ങളൊന്ന് ഉറങ്ങണം. ഇന്ന് ഉറങ്ങിയേ പറ്റൂ സഈദേ, ഇങ്ങനെ പോയാ പറ്റില്ല, നിങ്ങൾ തളരാണ്, ഇന്നൊന്ന് ഉറങ്ങണം. അങ്ങനെ സഈദ് റളിയല്ലാഹു അൻഹു ഉറങ്ങാൻ പോവാണ്. മൂന്ന് ദിവസമായി ഉറങ്ങാൻ പറ്റിയിട്ടില്ല. മഹാനായ സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു ഉറങ്ങുമ്പോൾ ഉറക്കത്തിൽ എവിടെയോ വിളിച്ചു പറയുന്നുണ്ട്, യാ ഐനാ ഉമർദിയ ലാ, യാ ഐനാ ഉമർദിയ ലാ അഊദ്, ഇല്ല ഇല്ല ഐനാ ഉമർദിയ, ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല. ഇതിങ്ങനെ വിളിച്ചു പറയാൻ ലാ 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 യാ ഐനാ ഉമർദിയ ലാ അഊദ്, ഞാൻ തിരിച്ചു പോകില്ല, ഞാൻ തിരിച്ചു പോകില്ല. ഐനാ ഉമർദിയ, കൂട്ടുകാരൻ വിളിച്ചു, സഈദേ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഉണർന്നു, എന്തു പറ്റി? ഖുൽ ഖൈർ, അയ്യു ഖൈർ, നന്മയാണെന്ന് പറയും. എന്താ എന്താ നീ കണ്ടത്, എന്താ നീ പറഞ്ഞത്, എന്തേ സ്വപ്നം, എന്ത് നന്മ? അത് കഴിഞ്ഞു. സഈദേ എന്നോട് പറയണം, എന്താണ് നിങ്ങൾ കണ്ടത്? അള്ളാഹുവിന് വേണ്ടി ധർമ്മസമരത്തിൽ ഇറങ്ങിയ നേരമാണിത്, ദുആഇന് ഉത്തരമുള്ള നേരമാണത്, അള്ളാഹുവിന്റെ മലക്കുകൾ കൂടെ നിൽക്കുന്ന നേരമാണത്. സഈദേ പറയൂ, എന്താണ് നിങ്ങൾ കണ്ടത്? മഹാനബറുകൾ കൂട്ടുകാരനോട് പറഞ്ഞു, നീ ആരോടും പറഞ്ഞു കൊടുക്കില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ സ്വപ്നം കാണുകയായിരുന്നു, ഖാമത്തിൽ ഖിയാമ, അല്ലാഹു ഖിയാമത്ത് നാള് അവിടെ അല്ലാഹു ഖിയാമത്ത് സംവിധാനിച്ചു. ജനങ്ങളെല്ലാവരും വിചാരണക്ക് വന്നിട്ടുണ്ട്, ഞാനും അവിടെയുണ്ട്. അവിടെ അല്ലാഹുവിന്റെ മലക്കുകൾ വിളിച്ചു പറയുന്നുണ്ട്, ഖദ അഫ്ലഹ സഈദ്, സഈദ് വിജയിച്ചിട്ടുണ്ട് എന്ന് പറയുകയും എന്നെ ഒരു വിഭാഗം മലക്കുകൾ വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഞാൻ ആ മലക്കുകളുടെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ സൂര്യശോഭയോളം ഭംഗിയുള്ള ഒരു പെൺകുട്ടി, ഒരു കൂട്ടം ആളുകൾ, പെൺകുട്ടികൾ ഇവിടെയുണ്ട്. അതിലൊരു ആൾക്ക് അതീവ സൗന്ദര്യമുണ്ട്. ഞാൻ ചോദിച്ചു, ഇവരാണോ ഹുറുൽ ഐനുകൾ എന്ന് അല്ലാഹു പറഞ്ഞത്? മലക്കുകൾ പറഞ്ഞു, അല്ല അല്ല, നിങ്ങൾക്ക് നൽകുന്ന ഹുറുൽ ഐനുകളുടെ പാദസേവ ചെയ്യുന്ന പരിചാരികകളാണ് ഈ പെണ്ണുങ്ങൾ, അവരുടെ നേതാവാണ് ആ നടുവിലുള്ളത്. നമുക്ക് പോകാം, വീണ്ടും ചെല്ലുന്നു. അങ്ങനെ മനോഹരികളായ മറ്റൊരു കൂട്ടം, അവരും പരിചാരികകളാണ്, ഖാദിമത്തുകളാണ്. വീണ്ടും മുന്നോട്ട് ചെന്നപ്പോൾ അതീവ സൗന്ദര്യം, എനിക്കത് വിവരിക്കാൻ കഴിയില്ല സുഹാബി.
വളരെ മനോഹരിയായ ഒരു പെണ്ണവിടെയുണ്ട്. അവൾ അള്ളാഹു എനിക്ക് ഒരുക്കി വെച്ചവളാണത്രേ. അവൾ എന്നോട് പറഞ്ഞു, എന്റെ പേര് നിങ്ങൾക്ക് സ്വാഗതം, ഞാൻ നിങ്ങളുടെ സ്വർഗത്തിലെ ഭാര്യയാണ്. ഇത് പറഞ്ഞപ്പോ ഞാൻ ആ പെണ്ണിന് എന്റെ ഭാര്യയല്ല, ഞാൻ കൈ കൊടുക്കാൻ വേണ്ടി ഞാൻ എന്റെ കൈ നീട്ടിയപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ലായാ സഈദ് സഈദേ, നിങ്ങളിപ്പോഴും ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണ്, സ്വർഗത്തിലെത്തിയിട്ടില്ല. നാളെ ഇവിടെ വന്ന് നോമ്പ് തുറക്കാൻ വരണം, ഞാൻ നിങ്ങളെ ഇവിടെ കാത്തിരിക്കും. നിങ്ങളിപ്പോ ഭൂമിയിലാണതുകൊണ്ട് തൊടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിനി ഭൂമിയിലേക്ക് പോകുന്നില്ല, ഞാൻ പോകുന്നില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് നിങ്ങൾ എന്നെ വിളിച്ചുണർത്തിയത് എന്ന് സഈദ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു. മഹാനബറുകൾ അന്ന് പിറ്റേ ദിവസം നോമ്പുകാരനാണ്. മഗ്രിബ് നിസ്കാരത്തിന് വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് സ്വായിമായ സഈദ് റളിയല്ലാഹു തആല അൻഹു ലോകത്തോട് വിട പറയുന്നത് നോമ്പ് തുറക്കാൻ വേണ്ടിയാണ്. ഒരമ്പ് വന്ന് തറച്ച് നെഞ്ചിൽ തറച്ചു, വാങ്ക് വിളിക്കാൻ ഏതാനും മിനിറ്റുകളാണ് ബാക്കിയുള്ളത്. കൂട്ടുകാരൻ ഓടിച്ചെന്ന് പറഞ്ഞു, സഈദേ കുടിക്കാൻ വെള്ളം തരട്ടെ. വേണ്ട വേണ്ട, ഞാൻ നോമ്പ് തുറക്കുന്നത് ഐനാ ഉമറുള്ളയുടെ അരികത്താണ്, ഞാൻ അവിടേക്ക് നോമ്പ് തുറക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് കണ്ണു ചുമ്മി ലോകത്തോട് മരണപ്പെട്ട സഈദ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവേ, എത്ര വലിയ അത്ഭുതങ്ങളാണ് സഹാബികളിലൂടെ, അഷ്റഫുൽ ഖൽഖിന്റെ അനുയായികളിലൂടെ നമ്മുടെ കൺമുമ്പിൽ അള്ളാഹു കാണിച്ചു തന്നത്.